നിങ്ങൾ ഉണക്കമീൻ്റെ ബജ്ജി കഴിച്ചിട്ടുണ്ടോ? അതും ഇന്ത്യന്ന് ഇല്ലെങ്കിൽ ഇതാണ് ആ സാധനം. നമ്മൾ കാശ്മീരിൽ വന്നപ്പോൾ സ്ട്രീറ്റ് കടകളിൽ വിറ്റുകൊണ്ടിരിക്കുന്നതായിരുന്നു ഈ സാധനം, ഉണക്കമീൻ്റെ ബജ്ജി. ആൻഡ് ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായി. ഈ ഉണക്കമീനിൻ്റെ ബജ്ജി ഉണ്ടാക്കുമോ? ആൻഡ് അത് കൂട്ടി കഴിക്കാനായിട്ട് കണ്ടോ ഒരു ചമ്മന്തിയും തരുന്നുണ്ട്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇതങ്ങനെ എടുത്താൽ മറ്റേ ചൂടുള്ള ചമ്മന്തി ആ തല ഭാഗം തന്നെ. കുറച്ച് വീടാണ് പറ്റാത്തവർ സ്കിപ്പ് ചെയ്തോ. ആടിപ്പൊളി. ചെറിയൊരു ചായ വ്യത്യാസമുണ്ട്, ബട്ട് സ്റ്റിൽ ഗുഡ്. എന്നമ്മോ ഉണക്കമീൻ നല്ല മണം വരുന്നുണ്ട്. അത് പച്ച ഉണക്കല്ലേ. ഇങ്ങനത്തെ വീട് എന്ത് ഫുഡ് കിട്ടാലും കഴിക്കുമെന്നുള്ള നിങ്ങളുടെ ഫ്രണ്ടിന് മെൻഷൻ ചെയ്യും. നമുക്ക് നോക്കാം.